ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഈസി ആൻഡ് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ക്വിക്ക് മൈക്രോവേവ് മഗ് പിസ്സയാണ് കാണിക്കുന്നത്. സോ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ബെല്ലൈക്കണിൽ ഓൾ വേണം കേട്ടോ പ്രസ് ചെയ്യാനായിട്ട്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 250 ml മഗ്ഗാണ്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺസ് ഓഫ് മൈദ അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മൈദയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതുപോലെ തന്നെ ഒരു ജസ്റ്റ് 2 പിഞ്ച് സോൾട്ട്, ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒലിവ് ഓയിൽ ഒരു 1 ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺസ് ഓഫ് മിൽക്ക്. ഒരു 3 to 4 ടേബിൾ സ്പൂൺസ് ഒക്കെ ആവാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക മഗ്ഗിൽ. അതിനുശേഷം നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള ടൊമാറ്റോ സോസ് ഒന്ന് ഒഴിച്ചിട്ടൊന്ന് മേലൊന്ന് ലെയർ ചെയ്ത് കൊടുക്കുക. ടൊമാറ്റോ സോസ് എല്ലായിടത്തും ഈക്വലി സ്പ്രെഡ് ആയതിനു ശേഷം നമുക്ക് വേണ്ട മൊസറല്ല ചീസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം ഞാൻ അത്യാവശ്യം നല്ലോണം ചീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ മേലൊന്ന് നന്നായിട്ട് കവറപ്പ് ചെയ്യാനായിട്ട് ഈക്വലി എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതുപോലെ തന്നെ ഒറഗാനോ എല്ലായിടത്തും ഈക്വലി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഞാൻ നോൺ വെജ് ആയിട്ടൊന്നും യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ചിക്കനോ ബീഫോ വോട്ടെവർ എന്തുണ്ടെങ്കിലും ഒന്ന് മേലെ ചീസിൻ്റെ മേലൊന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒലീവ്സൊക്കെ ഇട്ട് കൊടുത്താലൊക്കെ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനിയൊക്കെ അതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഒന്ന് മൈക്രോവേവ് ചെയ്തിട്ട് വരാം. ഇവിടെ എൻ്റെ അടുത്തുള്ളത് 700 വാട്ട്സിൻ്റെ മൈക്രോവേവ് ഓവനാണ്. ഇതിൽ ഞാനൊരു 3 minutes ഇൻ ഹൈ പവറിലാണ് ചെയ്തിട്ടെടുക്കുന്നത്. സോ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ മൈക്രോവേവ് ഓവൻ എത്ര വാട്ട്സിലാന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ മഗ് പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആൻഡ് ക്വിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് എന്തായാലും ഇഷ്ടമാവും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കുക കമൻറ്റ് സെക്ഷനിൽ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു വീണ്ടും പറയണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണുന്നവരെ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ടേക്ക് കെയർ ആൻഡ് ബൈ.